അരിക്കൊമ്പൻ ദൗത്യം ഏതായാലും വീണ്ടും നീളുകയാണ്. സമയം കുറയുകയാണ് ദൗത്യ സംഘത്തിന് മുൻപിൽ. അതിനനുസരിച്ച് വെല്ലുവിളികൾ കൂടുകയുമാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് ഒരാനക്കൂട്ടത്തെയാണ്. നേരത്തെ ഒരു കൊമ്പൻ മാത്രം ആനക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാനകളെ ഏതാണ്ട് അടുത്തടുത്ത് കാണാം. ആ പ്രദേശത്ത് ശല്യക്കാരായ ഒരുപാട് കൊമ്പന്മാരുണ്ട്. ഇതിൽ അരിക്കൊമ്പനുണ്ടോ എന്നുള്ളതിലാണ് ആദ്യം വ്യക്തത വരേണ്ടത്. ദൗത്യസംഘത്തിന് ആദ്യത്തെ മണിക്കൂറുകളിൽ ഏതാണ്ട് ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അരിക്കൊമ്പനെ പിന്തുടരാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ദൃശ്യങ്ങളിലുള്ളത് അരിക്കൊമ്പനാണോ എന്ന് പറയാൻ കഴിയില്ല. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് സ്ഥിരീകരിക്കേണ്ടത്. ഒരു കുട്ടിയാനകളടങ്ങുന്ന ഒരു കാട്ടാനക്കൂട്ടമാണ് ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. രാവിലെ നമ്മൾ ദൃശ്യങ്ങളിൽ ഒരു ആനക്കൂട്ടത്തെ കണ്ടതിന് തൊട്ടടുത്ത സ്ഥലത്ത് പുല്ല് നിറഞ്ഞൊരു പ്രദേശത്ത് മേയുന്ന ആനക്കൂട്ടത്തെയാണ് ഇത്ര നേരം പ്രേക്ഷകർ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നത്. വളരെ മനോഹരമായൊരു ദൃശ്യമാണ്. പക്ഷേ ഇക്കൂട്ടത്തിൽ ദൗത്യസംഘത്തിന് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ശ്യാമും ജോഷിയും ചേരുന്നുണ്ട്. ശ്യാം, ആ പ്രദേശത്തേക്ക് വനപാലകർ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? എന്താണ് ആ സംഘത്തിൻ്റെ, ദൗത്യസംഘത്തിൻ്റെ ആലോചന? ഈ ഈ ആനകൾ നിൽക്കുന്നതിന് ചുറ്റുമുള്ള മേഖലകളിൽ പലയിടത്തായിട്ട് വനപാലകർ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത് അരിക്കൊമ്പൻ തന്നെ ആണോ ഈ കൂട്ടത്തിലുള്ളത് എന്നുള്ളതാണ് സ്ഥിരീകരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരിക്കൊമ്പനല്ല, അത് ചക്കക്കൊമ്പനാണ് എന്നുള്ള തരത്തിലും ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിക്കാൻ കഴിയുക വനം വകുപ്പിന് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മളതിലൊരു സ്ഥിരീകരണം ഇപ്പോഴും പറയാത്തത്. ചില ആളുകൾ, ഇവിടെയുള്ള നാട്ടുകാരിൽ പലരും അത് അരിക്കൊമ്പനാണ് എന്നുള്ള തരത്തിലുള്ള പരാമർശം നടത്തിയിരുന്നു, നമ്മളോട് അങ്ങനെ ഒരു സംശയം പങ്കുവച്ചിരുന്നു. അതേസമയം അങ്ങനെയല്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും വനം വകുപ്പിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രാവിലെ കണ്ട ഈ കാട്ടാനക്കൂട്ടത്തിനകത്തിൽ അരിക്കൊമ്പനുണ്ട് എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. അതിനുശേഷം ഈ ആനക്കൂട്ടം എവിടേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ വലിയ അവ്യക്തത നിലനിന്നിരുന്നു. ഈ 301 കോളനി ഭാഗത്തേക്കോ ഈ അരയറങ്കിൽ ഡാമിൻ്റെ ഭാഗത്തേക്കോ ഒക്കെ ആനകൾ കടന്നിട്ടുണ്ടാകുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ ആകെ വ്യാപകമായി പരിശോധന നടത്തി. കാൽനടയായി ഒരുപാട് വനപാലകർ ഇതിനുള്ളിലേക്ക് കയറി, കാടിനുള്ളിൽ, ഈ ചൊലക്കാടുകൾക്കുള്ളിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ജീപ്പിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ഈ ആനയറങ്കിൽ ഡാമിൽ ബോട്ടിൽ തന്നെ യാത്ര ചെയ്ത് ഈ മേഖലകളിൽ എവിടെയെങ്കിലും ആനക്കൂട്ടമുണ്ടോ എന്നുള്ള പരിശോധനകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇവിടെ ഒരു വെയിലൊരല്പം താഴ്ന്ന ഘട്ടത്തിൽ ഈ 6-7 ആനകളടങ്ങുന്ന ഒരു കൂട്ടം പുറത്തേക്ക് വന്നതും, അതിൽ അരിക്കൊമ്പനെന്ന് സംശയിക്കത്തക്ക ഒരു വലിയ കൊമ്പനാനയെ കാണുന്നതും ചെയ്തത്. ഇപ്പോഴും ഈ ആനക്കൂട്ടം നേരത്തെ ഒരല്പം അകലെയായിരുന്നു, ഈ കൂട്ടത്തിൽ നിന്നൊരു അല്പം അകന്നു മാറിയാണ് ഈ കൊമ്പനാന, അരിക്കൊമ്പനെന്ന് സംശയിക്കുന്ന ആന മാറി നിന്നത് എങ്കിൽ ഇപ്പോൾ വീണ്ടും ആ കൂട്ടത്തിനൊപ്പം തന്നെ ഈ ആന ഉണ്ട്. 2-3 കുട്ടി ആനകളും ഈ കൂട്ടത്തിൽ ഉണ്ട്. ഇനിയിപ്പോൾ വനം വകുപ്പിനെ സംബന്ധിച്ചോളം ഇതിൽ അരിക്കൊമ്പൻ തന്നെയാണോ ഇത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കണം. അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ആനകൾ നിൽക്കുന്നൊരു മേഖല ദൗത്യത്തിന് അനുയോജ്യമായൊരു മേഖലയല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരല്പം ഉയർന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ഈ അവിടെ വെച്ചൊക്കെ മൈക്കൂടി വെക്കുകയാണെങ്കിൽ, ആന പരിഭ്രാന്തനായി ഓടുകയാണെങ്കിൽ അത് കൂടുതൽ പരിക്കേൽക്കാനൊക്കെ സാധ്യതയുള്ളൊരു ടെറൈനാണ്. ഇവിടെ മാത്രമല്ല, ഇവിടുന്ന് ഏറെ താഴെ അല്ല, ഏറെ ദൂരെ അല്ലാതെയാണ് ഈ ആനയറങ്കൽ ഡാമിൻ്റെ റിസർവോയർ ഉള്ളത്. അപ്പോൾ അവിടേക്ക് വന്നാൽ വെള്ളം കുറവുണ്ടെങ്കിൽ തന്നെയും അതിൽ ഇപ്പോഴും ഒരു ഭൂരിഭാഗം മേഖലകളിലും വെള്ളം അത്യാവശ്യമുണ്ട്. അതായത് ഒരു ആനയൊക്കെ മുങ്ങാനൊക്കെ സാധ്യതയുള്ളത്ര വെള്ളം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മേഖലയിലേക്കൊക്കെ ആന ഓടി വന്നാൽ അത് കൂടുതൽ സങ്കീർണവും കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരവുമാക്കും. പ്രത്യേകിച്ച് ഈ കോടതികളുടെയൊക്കെ ഒരു വലിയ മേൽനോട്ടത്തിലൊക്കെയാണ് ഈ ദൗത്യം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലൊരു എന്തെങ്കിലും ഒരു റിസ്ക് എടുത്തുകൊണ്ട് ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഒരിക്കലും വനംവകുപ്പ് തയ്യാറാവില്ല. അപ്പോൾ എന്തായാലും ഇത് അരിക്കൊമ്പൻ തന്നെയാണോ ഈ കൂട്ടത്തിലുള്ളത് എന്നുള്ളത് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. നമ്മൾ അല്പം മുമ്പും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരോട് ചിലരോട് സംസാരിച്ചപ്പോൾ അവരത് ഒരു സ്ഥിരീകരണത്തിന് അവർ തയ്യാറായിട്ടില്ല, നോക്കി വരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ അവരുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സമയത്തിൻ്റെ ഒരു പരിമിതിയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 5:30 കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 4-4.5 മണിക്കൂർ മാത്രമാണ് അവർക്ക് മുന്നിൽ ബാക്കിയുള്ളത്. വൈകുന്നേരം 3 മണിക്കകമാണ് ഈ ദൗത്യം പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം ഈ ഘട്ടത്തിൽ അവശേഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ആനകൾ നിൽക്കുന്നൊരു സ്ഥലം ഭൂമിശാസ്ത്രപരമായി ഒരു ദൗത്യത്തിനൊട്ടും യോജിച്ചൊരു മേഖലയല്ല ആ കൂട്ടത്തിൽ അരിക്കൊമ്പൻ ഉണ്ടെങ്കിൽ തന്നെയും. നിമ്മി, ശരി ശ്യാം, ഏറ്റവും പ്രധാനപ്പെട്ടത് അരിക്കൊമ്പൻ എവിടെ എന്നുള്ളത് ഇപ്പോഴും അവ്യക്തം തന്നെയാണ്. ദൃശ്യങ്ങളിലുള്ളത് അരിക്കൊമ്പനാണോ എന്നതിൽ സ്ഥിരീകരണവുമില്ല. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.